കുരുമുളകൊക്കെ തമിഴൊക്കെ ചോദിക്കട്ടെ. തമിഴ് പറയാം. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്. എല്ലാവർക്കും ലത്തീവ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് കമ്പത്ത് മുന്തിരിത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ്. മുന്തിരി കണ്ടില്ല. അത് കംപ്ലീറ്റ് തന്നെയാണ് കേട്ടോ സംഭവം. ഉണ്ടോ, നല്ല രസമില്ലേ? അതിൻ്റെ മേലെ കൂടി ഉണ്ടോ പഴയ ഒരു കമ്പ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഉണങ്ങിയതുപോലത്തെ. പക്ഷെ ഉണങ്ങിയതല്ല കേട്ടോ, എല്ലാം പച്ചനെയാണ്. അതിൻ്റെ ബാക്കിലുണ്ട് ഒരു അടിപൊളി വ്യൂ കേട്ടോ, നല്ലൊരു മല. നമ്മളൊരു മുന്തിരിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കണ്ടാ കയറുന്നത്. മുന്തിരിത്തോട്ടത്തിൽ നല്ല വിളഞ്ഞ് നിൽക്കുന്നുണ്ട് മുന്തിരികൾ. കണ്ടാ, അടിപൊളി. മുന്തിരിക്ക് പ്രത്യേക സീസൺ ഇല്ലയെന്നാണ് ഒക്കെ പറയുന്നത്. ഏത് ടൈമിലും കായ്ക്കും. അതേപോലെ തന്നെ ഇതിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് പ്രൂണിങ് ചെയ്യും. പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് എന്താ പറയുക, പൂവിട്ട് കായയായി പൊട്ടിക്കാനുള്ള പാകാവുന്ന പറയുന്നത്. കമ്പത്തുനിന്ന് സുർലി ഫാൾസിൽ പോണ ആ റൂട്ടിലാണ് ഈ സംഭവങ്ങൾ കംപ്ലീറ്റ് ഉള്ളത് കേട്ടോ. ഈ രണ്ട് ഭാഗത്തായിട്ടും എന്താ പറയുക, ഇതിൻ്റെ തോട്ടങ്ങളുണ്ട്, ഒരുപാട് തോട്ടങ്ങളുണ്ട്. കണ്ടാ, ഇതിലെല്ലാം ഉണ്ട്. ഇവിടെ ഇവരോട് ചോദിച്ചിട്ട് വേണം വീഡിയോ എടുക്കാൻ, അതേപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ. അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ അവരോട് ചോദിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു മുഷ്കിലാവും. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് അവരുടെ സമ്മതം ചോദിച്ചിട്ട് മേടിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് മേടിക്കാൻ കിട്ടും കേട്ടോ, മുന്തിരി മേടിക്കാൻ കിട്ടും. ഈ 60 രൂപയാണ് ഒരു ബോക്സിന് വരുന്നത്. ആ ബോക്സിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് കൊണ്ടുപോവാം. ഇതാടാ ഒരു മുന്തിരി നമ്മൾ തികച്ചു കിട്ടെ. ഇവിടെ ഒരു നോർമൽ മുന്തിരിയാണ്. അതേപോലെ തന്നെ ഇനി അതിൻ്റെ അപ്പുറമൊക്കെ ഉണ്ട്. അത് ചെറുതും വലുതുമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ആയിട്ട് കുറേ ഉണ്ട്. ഇതിലെല്ലാം ഉണ്ട് കേട്ടോ. എന്താ ഇതേണ്ട, ഇതിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടാവും എന്ന് പറയുന്നുണ്ട്. പാമ്പുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇതിൽ കായ്ക്കാൻ തുടങ്ങുന്നത് തന്നെ. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ വള്ളിയില്ലേ, ഇതിപ്പോൾ ഒരു ബ്ലാക്ക് ആയിട്ടുണ്ട്, ഒരു കറുപ്പായിട്ടുണ്ട്, കുറച്ചൊരു എന്താ പറയുക ഹാർഡായി. ഇതിൻ്റെ മുകളിലുള്ള ഈ വള്ളി ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി എന്താ പറയുക ഹാർഡാവും. അപ്പോൾ അതിൽ കായ്ക്കാൻ തുടങ്ങും. അതേപോലെ തന്നെ ഇത് 10 വർഷമായിട്ടുണ്ട് ഈ ഒരു വള്ളി നട്ടുപിടിപ്പിച്ചിട്ടെന്ന് പറഞ്ഞ്. ഇനി ഒരു 10 വർഷം കൂടി ഇത് നിൽക്കുന്നതാണ് പറയുന്നത് ഇവിടുത്തെ അക്കയാണ്. അപ്പോൾ ആ ബാക്കിൽ ഇരുന്നിട്ട് ആ സംഭവം പൊട്ടിക്കുന്നത്. ഈ ഒരു സ്ഥലത്ത് കംപ്ലീറ്റ് പൊട്ടിക്കാനുള്ള ഭാഗമായിട്ടുണ്ട്. അപ്പുറത്തെല്ലാം എന്താ പറയുക ഉണങ്ങിപ്പോയ പോലെ ഉണ്ട്. എന്താ വെച്ചാൽ പ്രൂണിങ് ചെയ്തതെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറം ഉള്ളത് ചെറിയ ചെറിയ എന്താ പറയുക വിത്തുകൾ, ചെറിയ കായകളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ മാറി മാറി വരികയാണ്. ഇത് ഒരു ഫിക്സഡ് ടൈമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഇത് ഈ കളറാണെന്നുണ്ടെങ്കിലും പക്ഷേ മധുരം ഉണ്ട് കേട്ടോ സംഭവം. ഇതിലുണ്ട, ഇവിടെയൊക്കെ വേണ്ട, ഇതൊക്കെ വേണ്ട. അത് ഓരോ ഭാഗത്തു നിന്നാണ് തോന്നുന്നവരും ഫുള്ള് കട്ട് ചെയ്യുന്നത് കേട്ടാ. ഇതിങ്ങനെ വിളഞ്ഞു വന്നിട്ടുണ്ട് കുറച്ചൊക്കെ. പിന്നെ കളറില്ല കേട്ടോ സംഭവം, അത്രാണ്ട് കളറില്ല. ഇതിനപ്പുറമുള്ളതിന് കുറച്ചും കൂടിയൊക്കെ കളറുള്ളതാണെന്ന് തോന്നുന്നത്. പക്ഷെ അങ്ങോട്ട് നമുക്ക് കയറാനുള്ള പെർമിഷൻ ഇല്ലായിരുന്നു. ഇത് കണ്ടില്ല, ഇത് പച്ച സംഭവം, പച്ച മുന്തിരി കേട്ടോ. അപ്പുറത്തുള്ളത് കംപ്ലീറ്റ് ചെറിയ ചെറിയതാണ് കായ്ച്ചിട്ടുള്ളത്. ഇതിലാണെന്നുണ്ടെങ്കിൽ പൊട്ടിക്കാൻ വിളഞ്ഞ് നിൽക്കുന്ന ഭാഗമായിട്ടുള്ളതാണ് കേട്ടോ. അത് ഓരോ ഇതാണെന്ന് തോന്നുന്നു, ഓരോ സ്ഥലത്ത് ഓരോ ടൈപ്പായിട്ടാണെന്നാണ് തോന്നുന്നത്. ഇവിടെ നമ്മളെ ഈ അക്ക നമ്മളോട് വീഡിയോ എടുത്തിട്ട് പുറത്തിറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അവർ ക്ലോസ് ചെയ്യാൻ നിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങാമെന്നുള്ളതിലാണ്. ഒരുപാട് കണ്ട നമ്മളെ തലേൻ്റെ മുകളിലൊക്കെ മുന്തിരികൾ ഉണ്ട് മുന്തിരി. നല്ല ചൂടുണ്ട് കേട്ടോ. ഇവിടെ ഒക്കെ കട്ട് ചെയ്താണ്ടത് ഇത് കംപ്ലീറ്റ് ഇങ്ങനെ ഓരോന്നോരോന്ന് കട്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടുവച്ചിട്ട് അവർ സെയിൽ ചെയ്യുന്നുണ്ട്. നേരെ മുന്നിൽ തന്നെ റോട്ടിൽ കൊണ്ടുവെക്കും. റോട്ടിൽ കൊണ്ടുവച്ചിട്ട് ഈ വഴിയിൽ പോകുന്ന ആൾക്കാർക്ക് ഇവർ സെയിൽ. നമ്മൾ ഇവരെ വണ്ടിയിലാണ് കേട്ടോ വന്നത്. നിങ്ങൾ എവിടെയാണ്? കട്ടപ്പന പൊട്ടിച്ച് കഴിക്കണോ? കഴിച്ചോ? മുക്കോ? അതടിക്കല്ലേ ചെയ്യാ? സ്പ്രേ അടിക്കല്ലേ? അല്ലല്ല, മഴ പെയ്ത് കഴിഞ്ഞപ്പോഴേ അതിനു വേണ്ടി കപ്പിൻ്റെ അകത്തും ഇത് വെച്ചിട്ട് ഇങ്ങനെ ഓരോ മുക്കം എല്ലാത്തിലും അതാ വെളുത്തോളം തിരിക്കുന്നത് ഇതില്ലേ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മുന്തിരിൻ്റെ ചെറിയത് എന്താ പറയുക ചെള്ളെന്ന് പറയില്ല, ആ ചെള്ള് ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നതിൻ്റെ ഒരു തോട്ടത്തിലാണ് കേട്ടോ. കണ്ട ഫുള്ള് എന്താ പറയുക മുന്തിരി മുത്ത് തൂക്കിയിട്ട പോലെ അല്ലേ സംഭവങ്ങൾ. നല്ല ഭംഗിയിട്ടിട്ട് കാണാൻ, അടിപൊളി. എന്താ ഭംഗി കാണാൻ ശരിക്കും. ഇവിടെ എന്താ പറയുക നായ്ക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇതിലിപ്പോൾ എന്താ പറയുക കെമിക്കലൊന്നും അടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഇതിലൊന്നും കാണുന്നില്ല, കളറൊന്നും കാണുന്നില്ല. പക്ഷേ നമ്മൾ മറ്റേതിൽ കയറിയില്ലേ, ഫസ്റ്റ് കയറിയതിൻ്റെ ഉള്ളിൽ എല്ലാത്തിലും കളർ മാറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു വൈറ്റ് കളർ വന്നിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു എന്താ പറയുക ഇതിൽ പുഴുക്കളൊന്നും വരാതിരിക്കാനുള്ളതാണെന്നാണ് പറഞ്ഞത്. എന്താ ചെറിയ ചെറിയ മുത്തുമണികൾ. ഇതിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും നമുക്ക് കയറാൻ പറ്റില്ല. നമ്മൾ അവിടെ നിന്ന് ഒരു അക്കനോട് ചോദിച്ചിട്ട് ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കുകയാണ്. ഇത് ഫുള്ള് ചെറുതങ്ങോട്ട് ആയി വരണുള്ളൂ. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. മാല മാതിരി തൂക്കിയിട്ട പോലെ ഉണ്ട് കേട്ടാ. എന്ത് ഭംഗിയാണ് കാണാൻ. ഇങ്ങനത്തെ ഒരു ഇത് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. കണ്ടിട്ടുണ്ടെന്നുള്ളവർ എല്ലാവരും കമൻറ്റ്സ് ചെയ്യണേ. കണ്ടാ തോട്ടത്തിന്റെ ഉള്ളിൽ കയറ്റിയത് ഈ അക്കമാരാണ്. കമ്പത്തുള്ള 2 മുന്തിരിത്തോട്ടം നമ്മൾ കണ്ട്. ഒന്ന് വലിയ മുന്തിരി നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ള മുന്തിരി, അതേമാതിരി ചെറിയ മുന്തിരിന്റെ ഇതും കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ മുന്തിരിന്റെ ഈ ഫാമും സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്ന് പറഞ്ഞപ്പോൾ നായകൻ്റെ വിരുമ്പൻ എന്ന് പറഞ്ഞ പടം ഇവിടെ ഉണ്ടായിട്ട് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തെന്നാണ് പറഞ്ഞത്. ഈ ഒരു ഭാഗമാണ് ഇതിവിടെ നമ്മൾ ഇവിടുന്ന് പരിചയപ്പെട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞാണ് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, സെറ്റിട്ടായിരുന്നു. ആ സെറ്റിട്ട വീട് അവർ കത്തിക്കുന്നത് ലാസ്റ്റ് ക്ലൈമാക്സിലായി കത്തിക്കുന്നതും പിന്നെ നായകൻ വരണൊക്കെ അതൊക്കെ ഈ ഒരു ഭാഗത്താണെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ചുറ്റിലും എന്താ പറയുക ഇതുണ്ട്, നെൽപ്പാടായിരുന്നു. അതെല്ലാം ഇപ്പോൾ അറുത്ത് കഴിഞ്ഞതാണ്. പിന്നെ ഇവിടെ ഒരു കോവിലുണ്ടായിരുന്നു തന്നെ, ആ കോവിലും പൊളിച്ചിട്ടുണ്ട്. നമുക്ക് അവരുടെ അടുത്ത് പോവാം. ഇവരെ നമ്മൾ ഇവിടുന്ന് പരിചയപ്പെട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് ഷൂട്ടിംഗ് ഉള്ളതൊക്കെ കാര്യങ്ങളൊക്കെ ഇവരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താ ബ്രോ എൻ്റെ പേര്? സരൺ കുമാർ, സെൽവകുമാർ, വിജയ്. വിജയ് പറയുമ്പോൾ എന്താ ഒരു ചിരി. നല്ല വർക്കാ? എന്നാ വർക്ക് എന്നാ? മിൽക്ക് ലേബേഴ്സ്. പുള്ളി എന്താ പോലീസിൻ്റെ ട്രെയിനിങ്ങിനൊക്കെ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഡിഗ്രി അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. സെറ്റാണ്. പക്ഷെ ഇവിടെ ഈ നെൽപ്പാടം മൊത്തത്തിൽ ഉണ്ടെന്നുണ്ടായ കട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിട്ടുണ്ടായിരുന്നു. ഓക്കെ ബ്രോ, നൈസ് ടു മീറ്റ് യു, ബൈ. ഇവരാണ് നമുക്ക് ഇവിടുത്തെ ഈ ഒരു സിനിമേൻ്റെ കഥകളൊക്കെ പറഞ്ഞത്. നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വന്നായിരുന്നു. അപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്യുമ്പോഴാണ് സംഭവം പറഞ്ഞത്. ഇനി ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ചിട്ട് നമ്മൾ കമ്പത്തേക്ക് തന്നെ പോവുകയാണ്. ഈ ഒരു ബിൽഡിങ്ങിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. സൺ ബിരിയാണി സ്പെഷ്യലാണ്. അവരുടെ ഉമ്മയാണത്. ഇതാണ് അതിൻ്റെ ഓണർ, ഗർവാഷിൻ്റെ ഉമ്മയാണത്. ഈ ബ്രോൻ്റെ വീട്ടിലേക്ക് നമുക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ബ്രോ ഇവിടെ തിരക്കായതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. രാവിലെ മുതൽ പുള്ളി ഇവിടെ തിരക്കാണ്. ബ്രോ ഒന്ന് പരിചയപ്പെടുത്തേ നമ്മളെ ചാനലിൽ. ഓ അസ്സലാമു അലൈക്കും. നമ്മുടെ പേരൊക്കെ നജീമുൽ ഹക്ക. തമിഴൊക്കെ ചോദിക്കട്ടെ? തമിഴ് പറയാം. നജീമുൽ ഹക്ക കമ്പത്താണ്. നമ്മുടെ പണി ചെയ്യുന്നുണ്ട് ഈ ഫിഷ് മാർക്കറ്റ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നതാണ്.